നമ്മളിപ്പോൾ ഉള്ളത് തേനിക്കടുത്ത് വൈഗ ഡാമിനടുത്താണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലേ പറഞ്ഞായിരുന്നു നമ്മുടേത് ഇത്തവണ വ്യത്യസ്തമായ ഒരു ലോഡായിരിക്കുമെന്ന്. ഇപ്പോൾ വോൾവോയുടെ 210 എക്സ്കവേറ്ററാണ് നമുക്ക് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ നമ്മൾ ഹിറ്റാച്ചി എന്നൊക്കെ എളുപ്പത്തിൽ പറയും. 20 ടണ്ണ് മെഷീനാണ്. 20 ടണ്ണുണ്ട്. 20 ടണ്ണിന് മുകളിലുണ്ടായിരിക്കും. അതെ, ഇത് ആരാ കയറ്റുന്നത്? ലോഡിങ് ആരുണ്ടോ? ആര് കയറ്റും? പിന്നെ ലോഡിങ് കാരനെയൊക്കെ നേരത്തെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് കയറ്റി വെക്കണ്ടേ ഈ വണ്ടിയല്ലേ? ഇതിലോട്ട് കയറ്റി വെക്കണം. അതൊക്കെ നമുക്ക് കാണാം ഇന്നതൊക്കെ. അപ്പോഴേ ഇതിൻ്റെ ആദ്യം ബ്രേക്കറായിരിക്കുന്നത് മാറിയിരിക്കുന്നുണ്ടോ? അത് കല്ല് പൊട്ടിക്കുന്ന സാധനം. അപ്പോൾ അത് ആദ്യം എടുത്ത് വണ്ടിക്കകത്ത് വെക്കണം. എന്നിട്ട് വേണം മെഷീൻ അതിൻ്റെ പുറയിലാണല്ലോ കയറ്റുന്നത്. അപ്പോൾ ആദ്യം ബ്രേക്കർ എടുത്ത് കയറ്റാൻ തുടങ്ങാം. അപ്പോൾ തുമ്പിക്കൈയും കൊണ്ട് ആദ്യം ബ്രേക്കറൊക്കെ എടുത്തതിലേക്ക് വെക്കാം. നമ്മുടെ ലോഡിങ്ങുകാരൻ കയറിയിട്ടുണ്ട് അതിനകത്ത്. അപ്പോൾ ഇനി ആ ബ്രേക്കർ എടുത്ത് നമുക്ക് ഇതിൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ ഇവിടെ വയ്ക്കണം. ഇവിടെ ഇവിടെ ഫ്രണ്ടിൽ വയ്ക്കണം അല്ലേ? മെയിൻ ഡ്രൈവർക്ക് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാമായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ ട്രൈ ചെയ്തോണ്ട് സമയം പോവാ. ഇനിയുണ്ട്, സമയമുണ്ട്. നമുക്ക് അന്നേരം നമുക്ക് ഇരുട്ടു ഇനി അങ്ങോട്ട് പോകുമ്പോഴത്തേനും. ചെയിനെ ആ ബ്രേക്കറിൽ ഇട്ടിട്ട് തൂക്കിയെടുക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ഇന്ന് ഓടിച്ചുകൊണ്ട് വന്ന വണ്ടിയുടെ സാരഥി പൈലറ്റ് ഈ ചേട്ടനാണ്. അപ്പം ചേട്ടൻ്റെ പേര് അനൂപ്. ആ വീട് എവിടെ ഏട്ടാ? പയ്യന്നൂർ. അപ്പോൾ കണ്ണൂർ പയ്യന്നൂരാണ് ചേട്ടൻ്റെ വീട്. ആ ചെയിൻ എടുത്ത് ആ ബക്കറ്റിൻ്റെ ടീത്തേലേക്ക് ഇടും. എന്നിട്ടങ്ങ് ബക്കറ്റ് അങ്ങ് അടച്ചു പിടിക്കും. എന്നിട്ടങ്ങ് പൊക്കി അങ്ങ് എടുക്കും. അതെ, അത്ര ഉള്ളതിൽ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. നല്ല വെയിറ്റ് ഉള്ള സാധനമാണ്. അപ്പം ഈ എക്സ്കവേറ്ററിൽ തന്നെ നമുക്ക് ലോഡ് ചെയ്യാനും, അതായത് കല്ല് പൊട്ടിക്കുന്ന സാധനം ബ്രേക്കറാണ് നമ്മളിപ്പോൾ അത് കയറ്റി വയ്ക്കുന്നത്. നമ്മൾ കല്ല് പൊട്ടിക്കേണ്ട ബ്രേക്ക് ചെയ്യേണ്ട സമയത്ത് ഈ ബക്കറ്റ് ഊരിയിട്ട് അതിലേക്ക് ബ്രേക്കർ ഫിറ്റ് ചെയ്യും. അന്നേരം പൊട്ടിച്ച് കഴിഞ്ഞ് പിന്നെ ലോഡ് ചെയ്യാൻ നേരം ബ്രേക്കർ മാറ്റിയിട്ട് ബക്കറ്റ് ഇടും. അങ്ങനെയാണ് ഇത് രണ്ടും കൂടെ ഉപയോഗിക്കുന്നത്. അതെ അതെ. ഇപ്പം നമ്മുടെ ആ ഒരു വെള്ളം ഒടിക്കുന്ന ഒരു ഡീസൽ എഞ്ചിനുണ്ട് ആ ഇരിക്കുന്നത്, അതുകൂടെ ഇതേ കയറ്റി കൊണ്ടുപോകേണ്ടത്. അപ്പോൾ അതിങ്ങോട്ട് പുറത്തോട്ട് എടുത്ത് വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെയുള്ള ഓരോ മെഷീനുകളൊക്കെ കണ്ടുപിടിച്ചോണ്ട് എന്ത് എളുപ്പമുണ്ടല്ലേ? പിന്നെ എന്തെല്ലാം മെഷീനുകളുണ്ട്, നമ്മൾ കാണാത്ത ഒരുപാട് മെഷീനുകളുണ്ട്. നമ്മളിപ്പോൾ പോകുന്ന വഴിക്ക് പാലമൊക്കെ പണിയുന്ന വലിയ എടുത്ത് കാണില്ല, വലിയ ടീമൊക്കെ എടുത്ത് വെക്കുന്ന കാണത്തില്ലേ? അത് ക്രെയിനുകളും ഒരുപാട് മെഷീനറി ഉണ്ട്. നമ്മൾ അറിയാൻ വയ്യാത്ത, നമുക്കറിയാൻ വയ്യാത്ത ഉണ്ട്. ഇതെല്ലാം കയറി ഓടിച്ചു നോക്കുന്നോ? ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നനയ്ക്കാൽ മതി. നോക്കാം. ഇതിൽ ആദ്യം ഞാൻ എടുക്കാം, എന്നിട്ടൊന്ന് ഞാനിതുകൊണ്ട് ലോഡൊക്കെ കയറ്റിയിട്ടുണ്ട്. അപ്പം എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം. ഒത്തിരി നാളായതുകൊണ്ടേ ചെറിയൊരു പരിചയക്കുറവ് ഉണ്ടോ? ഈ ലിബറൽ നമ്മൾ കയറി മാറുന്നവനൊക്കെ പിടിച്ചാൽ മതി കേട്ടോ. ലിബറോട്ട് ഇത് മുന്നോട്ട്. അപ്പം ഇതേ വന്നിരുന്ന് ഓടിക്കണം. ഇതുണ്ടോ? ഇത് ഇങ്ങോട്ട് പിടിച്ചാൽ അടയ്ക്കും കേട്ടോ. പിന്നെ ഇങ്ങോട്ട് പിടിച്ച് തുറക്കും. പതുക്കെ പതുക്കെ ചെയ്യുള്ളൂ. ഇത് പുറോട്ട് പിടിച്ചാൽ പോകും, താട്ട് പിടിച്ചാൽ താങ്ങും. ഇത് ഇത്രയേ ഉള്ളൂ സംഭവം. അതേപോലെ അത് ഞാൻ വെച്ചില്ലേ, ഇതുണ്ട് ഇങ്ങോട്ട് വരണമെങ്കിൽ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വർക്ക് ചെയ്യുമ്പോഴാണ് നമ്മൾ മണ്ണ് കോരുമൊക്കെ ചെയ്യില്ലേ. അതെ. പിന്നെ ഇനി മുന്നോട്ട് പുറോട്ട് പോകണമെങ്കിൽ ആ രണ്ടെണ്ണം കൂടെ ഒരുമിച്ച് മുന്നോട്ട് പിടിച്ചേ. ഉണ്ടോ? അവിടെ നിർത്തിയിട്ട് പുറകോട്ട് പിടിച്ചേ. രണ്ടുപേരെ ലെവലിൽ പിടിക്കണം അല്ലേ? ഉണ്ടോ? ഇത്ര സംഭവം ഉള്ളൂ. പിന്നെ ഇത് തിരിയണമെന്ന് വെച്ചോ. ഇതുണ്ടോ? റൈറ്റിലേക്കാണ് റൈറ്റിലേക്ക് ഇരിക്കുക. ഇതുണ്ടോ? ഇത്ര സംഭവം ഉള്ളൂ. ഇത് കുറച്ച് ചെയ്താൽ പെട്ടെന്ന് മുകളിൽ പുറകോട്ട് പതുക്കെ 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 പൊക്കിക്ക് പുറകോട്ട് വരിക. അന്നേരം അത് പൊങ്ങും, അങ്ങ് പൊങ്ങും. അതുപോലെ ഇത്ര സംഭവം ഉള്ളൂ. ഇനിയിപ്പോൾ അതങ്ങനെ നിൽക്കല്ലേ. ഇനി വേണം ഇങ്ങനെ കറക്കിയാൽ ഇങ്ങനെ കറങ്ങും. ഒത്തിരി ഇതുണ്ടോ? രസമുണ്ട് കേട്ടോ. ഇനി അങ്ങോട്ട് ഇറങ്ങണോ? കൊള്ളാം. ഇതിങ്ങനെ കറക്കി വെക്കേ. എല്ലാം പതുക്കെ നമ്മൾ ആദ്യം എടുക്കുമ്പോൾ ചെറുതായിട്ടേ പിടിക്കാവുള്ളൂ. എന്നുവെച്ചാൽ അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി എവിടെയെങ്കിലും തട്ടാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. ഇനി തിരിച്ചു പിടിച്ചാൽ നേരെ ആയിക്കോളും. അത്ര സംഭവമുള്ളൂ. ഞാൻ അത് താത്ത് വെച്ചേ. അതാദ്യം ഇതങ്ങോട്ട് ഇച്ചിരി അകത്തിക്കിട്ട് അങ്ങനെ ഈ ഓരോ ഇതും ഇപ്പം അങ്ങോട്ടും മാറ്റണം. ഇതേ മാത്രമേ ഉള്ളത്. മതി. ഇനി അതെല്ലാം അങ്ങ് താത്തേ അപ്പുറത്തെ
അത്ര സംഭവമുള്ളൂ. ഇച്ചിരൂടെ നിലത്ത് മുട്ടട്ടെ. ആ അത്രേ ഉള്ളൂ. ഓക്കെ. ഇനി ഇപ്പം ഇത് അങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് ഇങ്ങോട്ട് താത്തിട്ടാൽ ഇനി കണ്ടോ എഞ്ചിൻ ഇനിയിപ്പോൾ ഇതെല്ലാം പിടിച്ചാൽ ഒന്നും വർക്കാവുകയില്ല. അത് ഓണാക്കി കൊടുത്താൽ മാത്രമേ ഈ സംഭവം എല്ലാം വർക്കാവത്തുള്ളൂ. ഇത്ര സംഭവമുള്ളൂ. നമുക്ക് പിന്നെ എപ്പോഴേലും സമയമുള്ളപ്പോൾ നമുക്ക് ഓടിച്ച് പഠിക്കാം. ഒരു വണ്ടി ലോഡ് കയറ്റിയാലൊക്കെ മതി. അപ്പോൾ എക്സ്കവേറ്ററിലും ചെറിയൊരു പരീക്ഷണം നടത്തി. എങ്ങനെയുണ്ട്? നല്ല കൊള്ളാം. വട്ടത്തിൽ കറങ്ങാനും പൊക്കാനും താക്കാനും കാണുന്ന പോലെ ബുദ്ധിമുട്ടുണ്ടോ? അത്ര ബുദ്ധിമുട്ടൊന്നും ഇല്ല. അപ്പം ഇനി വണ്ടി ഇങ്ങോട്ട് പുറകോട്ട് അടുപ്പിച്ച് കൊടുക്കണം. ഇപ്പോൾ ഈ റാമ്പ് ഉള്ളതുകൊണ്ട് നമുക്കെന്നു വെച്ചാൽ സിമ്പിളായിട്ട് ആ റാമ്പ് നൂർത്ത് വെച്ചാൽ അതേ കൂടെ തന്നെ ഓടിച്ച് ഈ മെഷീൻ കയറ്റാം. അപ്പോൾ ഈ റാമ്പ് ഇനി നൂർക്കണം. അത് ഹൈഡ്രോളിക്കാണ്. അത് ആ ചേട്ടനെ അതിൻ്റെ പരിപാടി അറിയത്തുള്ളൂ. അപ്പോൾ ഈ റാമ്പിൻ്റെ പ്രവർത്തനമൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് അനുവേട്ടനോട് തന്നെ ചോദിക്കാം. അപ്പോൾ എങ്ങനെയായിട്ടോ ഒന്ന് പറഞ്ഞുതരാം, അതൊക്കെ ഒന്ന് കാണിച്ചു തരണം. ഇത് അഴിക്കണം. ഈ 2 റോപ്പ് അഴിക്കണം. അത് കഴിഞ്ഞാണ് ഇതിന്റെ റിമോട്ട് ഹൈഡ്രോളിക്കലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. റിമോട്ടല്ലേ? അത് കഴിക്കാവുന്നേ അല്ലേ? ഇതൊക്കെ ആദ്യമായിട്ട് കാണും കേട്ടോ. ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്ന സംഭവം. ഞാനും ആദ്യമായിട്ട് ഇതൊക്കെ ഇങ്ങനെ പോകുന്ന കണ്ടിട്ടുള്ളതേ ഉള്ളൂ. നമ്മൾ അതിൻ്റെ ഒരു ആവശ്യമില്ലാത്തതുകൊണ്ട് ഇതുവരെ നമുക്ക് അതിൻ്റെ പ്രവർത്തനമൊന്നും മനസ്സിലാക്കിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് റിമോട്ട് അതിൽ അകത്ത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി അതല്ല വേണ്ട താന്നു വരുന്നു. അപ്പോഴേ ഇനിയും വണ്ടി മുന്നോട്ടെടുക്കണം. മുന്നോട്ടെടുക്കുമ്പം ഇത് നേരെയാവും. അപ്പോൾ ഈ ഒരെണ്ണം നൂർത്തിട്ട് വേണം രണ്ടാമത്തേത് വീണ്ടും ഇതേപോലെ തന്നെ നൂർക്കാൻ. അപ്പോൾ അത്രയും നീളം വേണം. അപ്പോൾ ഈ വണ്ടി ഇനിയും മുന്നോട്ട് നീങ്ങും. അത്ര നീളമുള്ള സ്ഥലത്ത് ഇങ്ങനെ നല്ലപോലെ കയറ്റാൻ പറ്റുള്ളൂ. അതല്ലേ അത് നോർന്നു. ആ അപ്പോൾ ഇത് കണ്ടോ ഈസി ആയിട്ട് ഓടിച്ച് കയറ്റാം. അപ്പോൾ അടുത്ത വീണ്ടും നോർക്കുക. വേണ്ട ഇച്ചിരി താന്നു പോലെ. ഇല്ല ഇനി അത് അത്രയും കൂടെ വണ്ടി മുന്നോട്ട് പോകണം. അന്നേരം അതും നേരെ വരും. ഉണ്ടോ? നല്ല പാലം പോലെ ആയില്ലേ? അതെ. ഇനി അത് അതിനടിയിലൊരു കുത്തുകാലൂടെ നിർത്താം. അതുകൂടെ വെച്ചിട്ടാണ് മിഷൻ കയറ്റുന്നത്. ഈ നടുക്കുണ്ട്, ആ വണ്ടിയിലും ഉണ്ട്. അതങ്ങ് നൂർത്തങ്ങ് വെക്കും. അപ്പോൾ എന്ന് വെച്ചാൽ വെയിറ്റ് കയറുമ്പോഴും താഴേക്ക് ഇരിക്കുകയല്ലോ. ഉണ്ടോ? അത് 2 എണ്ണം ഉണ്ട്. ഇച്ചിരി പണിയുണ്ട് കേട്ടോ. കണ്ടോ? ആ തൂണ് പോലായില്ലേ? നല്ല സ്ട്രോങ് ആയി. വണ്ടിയുടെ അടിയിലും അതുപോലെ തന്നെ 2 കാലുണ്ട്. അത് താത്ത് പിന്നിട്ട് വെക്കും. അന്നേരം ഒരു പരിധി കൂടുതൽ താഴേക്ക് ഇരിക്കുകയല്ലോ. വെയിറ്റ് കയറുമ്പോഴേ താഴുകയല്ല. അങ്ങനെ തന്നെ നിന്നോളൂ. ആ കാല് നിലത്ത് മുട്ടിയിട്ടില്ല. പക്ഷേ വെയിറ്റ് അങ്ങോട്ട് കയറുമ്പം താഴേക്ക് വന്നത് സീറ്റായിട്ട് നിന്നോളൂ. ഇനി നമുക്ക് ലോഡിങ് തുടങ്ങാം. അതെ. ഇല്ല ലോഡ് ഇതേ കയറ്റി പരിചയമില്ല. അതുകൊണ്ട് ഇത്തവണ കയറ്റുന്നില്ല. ഇനി വേറൊരു പ്രാവശ്യം ആട്ടെ. നല്ലപോലെ ശ്രദ്ധിച്ച് കയറ്റണമെന്നിത്. ശ്രദ്ധിച്ച് വേണം. എന്നാന്ന് വെച്ചാൽ ഇത് ഇത്രയും വെയിറ്റ് വേണം. പിന്നെ വെയിറ്റ് ഒന്നും ഒരു സൈഡിലേക്ക് ആകാൻ പാടില്ല. ഒരേപോലെ നോക്കി വേണം കയറ്റാൻ. ഇപ്പം നമ്മുടെ ലോഡ് കയറിക്കൊണ്ടിരിക്കുകയാണ്. അതെ. സാധാരണ ഈ റാമ്പില്ലാത്ത വണ്ടിയല്ലേ ഇങ്ങനെ അടുത്തോട്ട് കൊണ്ട് ലോറിയുടെ പുറകെ നിർത്തി വെച്ച് ആദ്യം ബക്കറ്റ് പ്ലാറ്റ്ഫോമിനകത്തോട്ട് കുത്തും. എന്നിട്ട് ഈ ഫ്രണ്ട് ചെയിൻ ഇവിടെ അങ്ങ് പൊക്കും. പൊങ്ങിയിട്ട് പുറകോട്ട് പിടിച്ചിട്ട് അതിലേക്ക് കയറി നിൽക്കും പകുതി. എന്നിട്ട് നേരെ തിരിഞ്ഞ് ബക്കറ്റ് പുറകോട്ട് കുത്തിയിട്ട് അങ്ങ് കയറ്റും. അപ്പോൾ അങ്ങനെ കയറുമ്പം ഒരു പ്രശ്നം എന്നാന്ന് ചോദിച്ചാൽ വണ്ടിയുടെ ലോറിയുടെ ബാഗ് വെയിറ്റ് കയറുമ്പോഴത്തേനും ബാഗ് ഇവിടെ ഇങ്ങനെ താന്നിട്ട് ഫ്രണ്ട് അങ്ങ് പൊങ്ങും. പൊങ്ങുമെന്ന് പറഞ്ഞാൽ ടയർ നിലത്തുനിന്ന് പൊങ്ങി നിൽക്കും. ഒരു 3-4 അടിയൊക്കെ പൊങ്ങി നിൽക്കും. എന്നിട്ട് കയറി വെയിറ്റ് അതിലോട്ട് കൊടുക്കുമ്പം താഴേക്ക് ഒരൊറ്റ വര വരുന്നു. നമ്മുടെ അവിടെ ഒരു പ്രാവശ്യം വന്നിട്ട് ഒരു ഹിറ്റാച്ചി ഇറക്കാൻ നേരം ഡ്രൈവിംഗ് സീറ്റിൽ കയറി ബ്രേക്ക് ചവിട്ടി പിടിച്ചിരുന്ന ഇത് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് താഴേക്ക് അങ്ങ് വണ്ടി പോകുന്നു. പുള്ളിയുടെ വയറ് സ്റ്റിയറിങ്ങിൽ പോയി ഇടിച്ചിട്ട് ഭയങ്കര ഒന്നും പറ്റിയില്ല. എന്നിട്ട് അന്നേരം കുറച്ച് വേദനയൊക്കെ ഉണ്ടായിരുന്നു. ഇതാവുമ്പോഴേ അങ്ങനെയൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ഇതങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. ഇത് സേഫാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്നാന്ന് ചോദിച്ചാൽ ഈ കൊണ്ട് ഇറക്കുന്നിടമൊന്നും റോഡിനൊന്നും ഡാമേജ് ആവുകയില്ല.
പിന്നെ ഇത് എക്സ്കവേറ്റർ അല്ലാതെ ബാക്കിയുള്ള സാധനങ്ങളില്ലേ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇതേ കൂടെ ഓടിച്ച് കയറ്റും. അല്ലെങ്കിൽ എവിടെയെങ്കിലും കട്ടിങ് ഉള്ളിടത്തൊക്കെ കൊണ്ടു നിർത്തിയിട്ടാണ് കയറ്റുന്നത്. ഇറക്കാൻ നേരം അത് വേണം. ഇതിപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമില്ല. എക്സ്കവേറ്റർ അല്ലാതുള്ള സാധനങ്ങൾ കട്ടിങ്ങിൽ ഇറക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇതിൽ വേറൊരു വണ്ടി കയറ്റിക്കൊണ്ട് പോകാന്ന് വെച്ചു. ഈ റാമ്പേ കൂടെ ഓടിച്ചാൽ കയറ്റാമല്ലോ. മറ്റേന്ന് വെച്ചാൽ ഒരു കട്ടിങ് ആണെന്നാൽ ഇങ്ങോട്ട് കയറ്റാൻ പറ്റും. അതുപോലെ റോളർ അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടുപോകണമെങ്കിൽ ഇതിൽ കൂടെ തന്നെ ഓടിച്ച് കയറ്റാം. നമ്മളെ ട്രാക്ടർ ഇറക്കാൻ നേരം കയറ്റാൻ നേരം അങ്ങനെ കട്ടിങ്ങെ കൊണ്ട് നിർത്തിയിട്ടല്ലേ സമയം ഈ റാമ്പ് ഉണ്ടെങ്കിൽ ചുമ്മാ അതേ കൂടെ കയറ്റി നിർത്തിയാൽ ഓടിച്ച് കയറ്റിയാൽ നമ്മൾ നമ്മുടെ വണ്ടിക്കല്ലേ ലോഡ് കയറ്റിയത്. അതല്ലാതെ പിടിപ്പിക്കാൻ പറ്റിയല്ലോ. അപ്പം ഏകദേശം ഒരു 3/4 ഭാഗം കയറി. ഇനിയിപ്പം ലെവലൊന്ന് നോക്കിയിട്ട് മുന്നോട്ട് കയറ്റി നിർത്തിയാൽ മതി. എന്നിട്ടിത് ഈ ബക്കറ്റ് ബാക്കി കൊണ്ടുവരും. തിരിയും ബക്കറ്റ് കുറച്ച് വെളിയിലോട്ട് നിൽക്കുമല്ലേ അതിൻ്റെ ഇത്? വെളിയില്ല, പുറകോട്ട് നിൽക്കും. നീ ഇതെടുത്ത് വെക്കണ്ടേ ഈ സാധനം? അതെടുത്ത് വെക്കും. ഇപ്പോൾ എടുക്കും. സൈഡെല്ലാം കറക്റ്റാണോ ഇരിക്കുന്നതെന്നായി നോക്കുന്നത്. എന്നുവെച്ചാൽ ചെരിഞ്ഞൊന്നും ഇരിക്കാതെ കറക്റ്റ് ലെവലാണോ എന്നായി നോക്കുന്നത്. അപ്പോൾ ഇനി നമ്മുടെ മോട്ടർ കയറ്റി വെക്കണം അതിൻ്റെ പുറയിൽ. അപ്പോൾ നമ്മുടെ ലോഡ് കയറ്റി ഇനിയിപ്പോൾ ആ റാമ്പ് മടക്കി വയ്ക്കണം. അത് കഴിയുമ്പം ഈ ബൂമും കൂടെ ഇങ്ങോട്ട് മടക്കി വയ്ക്കും. ഇന്നത്തെ ലോഡിങ് പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. അതെ, റിമോട്ട് ആയതുകൊണ്ട് എന്ത് എളുപ്പമുണ്ടെന്ന് നോക്കിയേ. ബൂമ് മടക്കി അതിൻ്റെ സെൻറ്ററിൽ അങ്ങനെ നിർത്തും. എന്നാലേ അപ്പുറത്തെ ആ പിന്നെ റാമ്പും കൂടെ മടക്കി വയ്ക്കണമല്ലോ. അതിൻ്റെ നടുക്കായിട്ട് ഇത് ഇങ്ങനെ താത്തങ്ങ് വെക്കും. അപ്പോൾ രണ്ടാമത്തെ റാമ്പും മടക്കി. അപ്പോൾ നമ്മുടെ ലോഡൊക്കെ കയറ്റി കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ചെയിനൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പോകാം. ചെയിനിട്ട് നല്ല ടൈറ്റാക്കി മുറുക്കി. അപ്പോൾ നമ്മുടെ ലോഡൊക്കെ കയറ്റി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ എക്സ്കവേറ്റർ 210-ൻ്റെ ഓപ്പറേറ്ററാണ് ഇത്, ഗാന്ധി. അപ്പോൾ ഗാന്ധിയുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണോ അതോ? തിരുനെൽവേലി. ഗാന്ധി കുറേ കാലമായിട്ട് ഇവിടെ പിന്നെ രാജ്മോഹൻ സാറിൻ്റെ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. ഇവിടെ തന്നെ 2 വർഷമായല്ലേ? അല്ല, ഈ സൈറ്റിൽ അപ്പോൾ ഇതെല്ലാം ഇവിടുത്തെ സ്റ്റാഫുകളാണ്. അപ്പം ഇത് സോണിച്ചേട്ടനാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും കോറിയുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. സോണിച്ചേട്ടൻ്റെ വീട് എവിടെയായിരുന്നു? ആണോ, ചെമ്പാപ്പാറ അല്ലേ? പിന്നെ സൈറ്റിലെ അതൊന്ന് ടിപ്പറ വന്നപ്പോൾ കണ്ടില്ലേ? അതെ, എനിക്കന്ന് കണ്ടുപരിച്ചുണ്ട്. അന്ന് കണ്ട ഇവരെയൊക്കെ കണ്ടുവരുന്നുണ്ട്. അത് വിജയാന്ത്, ഇപ്പറ നിൽക്കുന്ന ഹരി. അണ്ണൻ്റെ പേര് അടുത്തുള്ള ആളാ. അപ്പോൾ നമുക്ക് പോകണ്ടേ? പോയേക്കാം. എടുക്കുന്നോ? അല്ലെങ്കിൽ ഞാൻ കുറച്ചങ്ങോട്ട് എടുത്ത റോഡിലോട്ട് കയറ്റി തരാം. ഓടിച്ചിട്ടുണ്ടോ ഇത്? ഇല്ലല്ലോ, ഞാനും ഓടിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഓടിച്ചു നോക്കട്ടെ. ശകലം ഓടിച്ചോ, ബാക്കി എനിക്ക് തന്നാൽ മതി. ബില്ലൊക്കെ മേടിച്ചിട്ടുണ്ട്. അവിടുന്ന് ഉണ്ട്. അതെ, എന്നാ വേഗം നാട്ടെ, സമയം പോയി. പോയേക്കാം. നല്ല ഫ്രണ്ട് വെയിറ്റ് അല്ലേ? ഫ്രണ്ട് വെയിറ്റ് അല്ല, സെന്റർ ആയിട്ടാണ്. ഫ്രണ്ടിലോട്ട് ഇച്ചിരി വെയിറ്റ് ഉണ്ട്. ഇങ്ങോട്ട് വന്നപ്പോഴേ നല്ല കുലുക്കമൊക്കെ അല്ലായിരുന്നു. ഇപ്പൊ കുലുക്കമൊന്നുമില്ലല്ലോ. ഒരു കുലുക്കവും ഇല്ല. നല്ല വണ്ടി വന്ന് ഇരുന്നു. ഞാൻ പിന്നെ പോയേക്കാം. പക്ഷെ ഒരു ഹെൽപ്പർ ഒരാളും കൂടെ വരും, മുകളിലിരിക്കും. വല്ല വയറ് വല്ലതും താന്ന് കിടപ്പുണ്ടെങ്കിൽ പൊക്കി വിടാനൊക്കെ ആയിട്ടേ. എന്നിട്ട് നമുക്ക് പോയേക്കാം. സമയം കളയണ്ട, സന്ധ്യയായി. അങ്ങോട്ട് പോയപ്പോഴേ നല്ല എളുപ്പമായിരുന്നു, സുഖമായിരുന്നു. കാറൊക്കെ തിരിച്ചൊക്കെ അങ്ങ് പോകായിരുന്നു. ഇനിയിപ്പോൾ ഇച്ചിരി പതുക്കെ ശ്രദ്ധിച്ചൊക്കെ പോകണം. വളരെ ശ്രദ്ധിക്കണം. പൊക്കം അത് തന്നെയല്ല, ഈ മെഷീനായതുകൊണ്ട് വണ്ടി അധികം ഒലയോ ഒന്നും ചെയ്യാതെ വളരെ ശ്രദ്ധിച്ച് വേണം പോകാൻ. രാത്രി ആയിപ്പോയി, അതാ ഒരു വിഷമമായത്. ഇച്ചിരി താമസിച്ചു പോയി നമ്മൾ വരാൻ. അരമണിക്കൂർ നേരത്തെ ആയിരുന്നെങ്കിൽ നമുക്ക് ലൈറ്റ് കിട്ടിയാൽ. സൂര്യൻ മറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും? 2 പേര് പുറയിലുണ്ട്. വല്ല വള്ളിയൊക്കെ താന്ന് കിടപ്പുണ്ടോന്നൊക്കെ നോക്കി. അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു സ്പീഡിൽ പോയാൽ മതി. അങ്ങനെ പോകാനും പറ്റുള്ളൂ. വളരെ ശ്രദ്ധിച്ച് പതുക്കെയൊക്കെയാണ് പോകേണ്ടത്. വണ്ടി താഴെ നിന്നേ ഈ ഇറ്റാച്ചി കയറ്റി വെച്ചേക്കുന്ന കാണുമ്പം ഭയങ്കര ഒരു ഭീകരാവസ്ഥ തോന്നുകയല്ലേ? ശരിയാ. പക്ഷെ അങ്ങനെ ഉണ്ടോ ഓടിച്ചിട്ട്? ഓടിക്കുമ്പോ അത്രയൊന്നും തോന്നത്തില്ല. ഇല്ല. ഞാൻ ഈ മെഷീൻ കയറ്റിയിട്ട് ആദ്യമായിട്ടാ വണ്ടി എടുക്കുന്നത് കേട്ടോ. ഞാൻ ഓടിച്ചിട്ടില്ലായിരുന്നു. ഞാനും ആദ്യമായിട്ട്. നമ്മൾ ഒരാളോട് ഓടിക്കാൻ തയ്യാറായിട്ടിരിപ്പുണ്ട്. ആണോ?
അതെ, ഇപ്പൊ കുലുക്കമൊന്നുമില്ല പതുക്കെ. പിന്നെ ഇവിടുത്തെ വഴികളായതുകൊണ്ട് പിന്നെ അധികം കേബിളും അങ്ങനെയൊന്നും കാണാനില്ല. വീടുകളൊക്കെ കുറവുള്ള ഏരിയ അല്ലേ. ഈ ഇതുണ്ടോ ഇപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴേ കേബിളൊക്കെ താന്ന് കിടക്കും. അങ്ങനെയൊക്കെ ഉള്ള വളരെ ശ്രദ്ധിച്ച് വേണം കൊണ്ടുപോകാൻ. കണ്ടോ, ടിപ്പറാ, കേരള വണ്ടിയാ. ഇവിടുന്ന് മെറ്റീരിയൽസ് എടുക്കാൻ വേണ്ടി വരുന്ന. താമസിച്ച് പോയതുകൊണ്ടോ, ഇല്ല നമുക്ക് ആ കോറിയിലൊക്കെ ഒന്ന് പോകായിരുന്നു. അവിടെ ഒന്നും പോകാനും പറ്റിയില്ല. ഇന്നലെ ഈ മെഷീൻ എടുക്കാനേ വണ്ടി വരാനിരുന്നാ. അപ്പോഴാണ് ഞാൻ ഓർത്തെ, അപ്പോൾ ഇന്നലെ വണ്ടി അവിടെ ഇല്ലായിരുന്നു, ഇന്ന് രാവിലെ വരുള്ളൂ. അപ്പോൾ ഞാൻ ഓർത്തെ എന്നാൽ പിന്നെ നമുക്കൊന്ന് നമ്മുടെ മെയിൻ ഡ്രൈവറെ കൊണ്ട് ഓടിപ്പിച്ച് നോക്കിയേക്കാന്ന് ഓർത്തത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് കിട്ടിയില്ലേ? അതുമല്ല, വോൾവോ ഓടിച്ചില്ലേ മറ്റേ? അത് ഓടിച്ചു, ശരിയാ. അപ്പം അതൊക്കെ ഇന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചേ ഇല്ല. അതെ, അല്ല പ്രതീക്ഷിക്കാത്ത ഓരോ കാര്യങ്ങളല്ലേ സംഭവിക്കുന്നത്. അതെ, അപ്പോൾ അതുകൊണ്ട് വണ്ടി ഓടിക്കാൻ പറ്റിയില്ലേ? അതെ, ഞാൻ മാത്രമല്ലോ, നിങ്ങൾ രണ്ടുപേരും ഓടിച്ചു. അതെ, പുതിയ വണ്ടി ഓടിച്ചിട്ടുമില്ലായിരുന്നു, അതും ഒരു കാര്യമായിരുന്നു. അതെ, എല്ലാം മെയിൻ ഡ്രൈവർ കാരണമാണേ. അപ്പം നമുക്ക് ഇനി ഒരു ബോർഡ് വെക്കണം, മെയിൻ ഡ്രൈവർ ഈ വാഹനത്തിന്റെ ഐശ്വര്യം. ബോർഡ് ഫ്രണ്ടിലൊരു സ്റ്റിക്കർ അടിച്ചു വെക്കണം അല്ലേ? ഈ വാഹനത്തിന്റെ അല്ല, നമ്മുടെ മറ്റേ വാഹനത്തിന്റെ. ഞാൻ പറയാൻ തുടങ്ങുമായിരുന്നു, ഈ വാഹനത്തിന്റെ അല്ല. അപ്പോൾ ഇത് തേനിമധുര റൂട്ടിൽ വന്നു നമ്മൾ. അപ്പോൾ ഇവിടുന്ന് റൈറ്റിലേക്കാണ് നമുക്ക് പോകണ്ടേ. അവിടെ നിർത്തി വണ്ടിയൊക്കെ വരുന്നുണ്ടോ എന്ന് നോക്കി വളരെ ശ്രദ്ധിച്ച് കയറി പോകണം. എന്ന് വെച്ചാൽ പതുക്കെയല്ല നമുക്ക് കയറി പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പൊട്ടെ നമ്മൾ തേനി മെഡിക്കൽ കോളേജിൻ്റെ ഒക്കെ അടുത്തെത്തി. ഈ തേനി മെഡിക്കൽ കോളേജിലൊക്കെ ഇടിക്കുന്ന ഒരുപാട് ആൾക്കാർ ചികിത്സയ്ക്കായിട്ടൊക്കെ വരുന്ന. ഈ വണ്ടി തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. വണ്ടി തമ്മിൽ വ്യത്യാസമൊന്നുമില്ല, ലോഡ് തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അതാണ്. അപ്പോൾ ഒന്ന് ഇത് ഒരു മെഷീനറിയാണ്. അതിലുപരി ഇതിന്റെ സൈഡ് രണ്ടും സൈഡിലേക്കല്ല ഇപ്പൊ നിൽക്കുന്നത്. കുറച്ച് ഇത് പിന്നെ ശ്രദ്ധിക്കേണ്ട എന്നാന്നറിയോ, ഇപ്പൊ നമ്മൾ ഈ നല്ല വഴിക്ക് ഓടിക്കുമ്പോൾ വലിയ പ്രശ്നമില്ല. ഈ മോശം വഴിക്കൊക്കെ ഓടിക്കുമ്പോഴാണ് വളരെ ശ്രദ്ധിക്കേണ്ടത്. ഈ കട്ടറൊക്കെ ഇറങ്ങി കയറുമ്പോഴൊക്കെ, പിന്നെ വലിയ കയറ്റത്ത് ഒക്കെ പോകുമ്പോൾ പെട്ടെന്ന് എടുക്കാവുന്ന എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മളിങ്ങനെ എടുക്കാതെ നല്ല മയത്തിന് ബമ്പ് ചാടുമ്പോൾ നല്ലപോലെ ശ്രദ്ധിക്കണം. ബമ്പ് ചാടുമ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നമ്മളെ ചൂലും കൊണ്ട് പോയ പോലെ ഇപ്പൊ രണ്ട് സൈഡിലോട്ട് സൈഡിലേക്ക് ശാലം ഇറങ്ങിയാ നിൽക്കുന്നത്. ഇത് ഇങ്ങനെയുള്ള ലോഡ് കയറ്റി ഓടിച്ചാലേ മര്യാദയ്ക്ക് നല്ല രീതിയിലൊക്കെ ശ്രദ്ധിച്ച് കുലുക്കമൊന്നുമില്ല, അത് ഓടിക്കാൻ പഠിക്കത്തുള്ളൂ അല്ലേ? അത് ശരിയാ. അല്ല, ആദ്യമായിട്ട് ലോറിയൊക്കെ കാണുമ്പോൾ നമ്മൾ ഓർക്കും ഇത് എങ്ങനെ ഓടിക്കും, ഇത്രയും വലിയ വണ്ടിന്ന്. അതുപോലെ തന്നെയല്ലേ ഹിറ്റാച്ചിയും JCB ഒക്കെ കാണുമ്പോൾ ഓർക്കും ഇതുകൊണ്ട് എങ്ങനെയാ പോകുന്നേ എന്ന് ഓർക്കും എപ്പോഴും. പക്ഷെ അതൊക്കെ കയറി ഇരുന്ന് കഴിയുമ്പോൾ നമുക്ക് കയറിയിരുന്ന് ഓടിച്ചു നോക്കിയാൽ കുറച്ച് പ്രാക്ടീസ് കൂടെ ഉണ്ടെങ്കിൽ ഓടിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അതിനോടൊരു താല്പര്യമുള്ളവരും ഒരു ശകലം ഐഡിയ ഉള്ളവരാണെങ്കിൽ അത്രേ ഉള്ളൂ, ആർക്കും ഓടിക്കാം. അത്രേ ഉള്ളൂ. ഇപ്പം ഇതല്ലേ വോൾവോ ഓടിച്ചപ്പോ അത്രയല്ലേ തോന്നിയുള്ളൂ, ഇത്ര സിമ്പിൾ ആണോന്നല്ലേ ഓർത്തെ? അതാണ്. അതുപോലെ തന്നെ ഹിറ്റാച്ചിയൊക്കെ കയറ്റിക്കൊണ്ട് പോകുന്ന വണ്ടി കാണുമ്പോഴേ നമ്മൾ ഓർക്കല്ലേ ഇതെങ്ങനെ ഓടിച്ചോണ്ട് പോകുന്നത്. അതുപോലെ തന്നെ തടിവണ്ടിയൊക്കെ ഓടിച്ചോണ്ട് പോകുന്ന ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, വളരെ ശ്രദ്ധിക്കണം. എന്നാലും നമ്മൾ ഓടിച്ചാൽ, അല്ലെങ്കിൽ അതിനൊരു ട്രെയിൻ സീറ്റ് കയറി ഇരുന്ന് ഓടിക്കുന്ന ഒരാളാണെങ്കിൽ ഓടിച്ചാൽ വലിയ പ്രശ്നമൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും ഓടിക്കാം. പിന്നെ ആദ്യം വേണ്ട അതിനുള്ളൊരു ശകല ഐഡിയ വേണം കേട്ടോ. ഇപ്പം നമ്മളിപ്പം ആദ്യം വോൾവോയെ കയറി ഓടിച്ചു, ഇത് ഈ ലിവർ ഇങ്ങനെ ഇങ്ങോട്ട് തിരിച്ചാൽ ഇങ്ങനെ പോകുന്നുള്ള അത് വളരെ ശ്രദ്ധിച്ച് പതുക്കെ ചെയ്യണം. സാധാരണ ഇങ്ങനെയുള്ളവർ എന്നാ ചെയ്യുന്നത് വെച്ചാൽ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കും. അങ്ങനെ തിരിക്കുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അതെ, അതുമല്ല വേറെ കുഴപ്പമില്ല, ഒരിടത്തും തട്ടുമുട്ടൊന്നുമില്ല. നമ്മുടെ AC ലോറിയൊക്കെ ഓരോ തോട്ടത്തിൽ നിന്നൊക്കെ തടിയൊക്കെ ഇറക്കിക്കൊണ്ട് വരുന്ന കണ്ടാ പേടിയാവും. പിന്നെ അതിനൊരു പ്രത്യേക പരിചയം വേണം കേട്ടോ. അത് എന്നാ വെച്ചാൽ മോശം വഴിക്കും പിന്നെ ഇതുപോലെ ഭയങ്കര ലോഡും അല്ലേ കയറ്റി വെക്കുന്നത്, വണ്ടിയൊക്കെ നല്ലപോലെ ഒലയും. അത് വളരെ ശ്രദ്ധിച്ചെടുക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെയൊക്കെ നല്ലപോലെ നോക്കി പോകണം. എന്നാ വെച്ചാൽ തൂണിങ്ങനെ നിൽക്കുന്നതുകൊണ്ടേ പൊക്കം ഉള്ളതുകൊണ്ട് പോട്ടെ നോക്കി പൊക്കം കേട്ടോ. ഡ്രൈവറുടെ മാത്രം ഉത്തരവാദിത്വമാണ്. പിന്നെ പുറകെ രണ്ടുപേര് ഇരിപ്പുണ്ട്, ഇതൊക്കെ നോക്കാൻ. എന്നാലും പറഞ്ഞിട്ട് കാര്യമില്ല, ഡ്രൈവറാണ് നോക്കേണ്ടത്. റൈറ്റ് സൈഡിൽ കൂടെ പോയാൽ മതി, ലെഫ്റ്റിലേക്ക് കയറുന്നാലേ ഇവിടെ മരവും ഒക്കെ നിൽപ്പുണ്ട്. ടൗണിൽ നല്ല തിരക്കാണല്ലോ. തേനി എത്തിയോ? ഇന്ന് വലിയ തിരക്കില്ല, അല്ലെങ്കിൽ ഇതിലും തിരക്കായിരുന്നു. തേനി ടൗൺ അല്ലേ? വഴിയറിയോ? വഴിയറിയാം, ഇവിടുന്ന് ലെഫ്റ്റ്.
ഇവിടുന്നല്ല കേട്ടോ, മുന്നേ ചെന്നിട്ടേ ലെഫ്റ്റിലോട്ട് തിരിയാവുള്ളൂ. ഇവിടുന്ന് വഴിയൊന്നും എനിക്കറിയാം. ലെഫ്റ്റിലേക്ക് കൂടെ പോകും. റൈറ്റ് തിരിയാനുള്ള വണ്ടികളാണ് റൈറ്റ് സൈഡിൽ ഇരിക്കുന്നത്. നമുക്ക് ലെഫ്റ്റാണ് പോകുന്നത്. ലെഫ്റ്റിലേക്ക് പോട്ടെ. ബാക്കിയൊക്കെ നോക്കിക്കോണം കേട്ടോ. എന്നാണേലും ഇതൊരു വ്യത്യസ്തമായ ഒരു അനുഭവമായിരുന്നു കേട്ടോ. രണ്ടനുഭവമല്ലേ? അതെ അതെ. വെള്ളം ഓടിച്ചതും സമയമില്ലാഞ്ഞോണ്ടേ, ഇല്ലെങ്കിൽ നമുക്ക് ഇച്ചിരി ഒരു ഇവിടെ പിന്നെ ലോഡ് കയറ്റാനൊന്നും സാധനമൊന്നും കിടപ്പില്ലല്ലോ, അല്ലെങ്കിൽ ഒരു ലോഡൊക്കെ കയറ്റായിരുന്നു. ഇനി ആ കൃഷിയിൽ പോകുമ്പോഴാട്ടെ ലോഡ് കയറ്റണാലും പെട്ടെന്നല്ല, ഇച്ചിരി എക്സ്പീരിയൻസ് അതിന് വേണം കേട്ടോ. പെട്ടെന്ന് അങ്ങോട്ട് ചെന്ന് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതെ, ഏതൊരു കാര്യമേ നമ്മൾ ചെയ്താണല്ലോ നല്ല ഇതാവുന്നത്. അതെ. അവിടുന്ന് റൈറ്റിലേക്ക് പോയാലേ നമുക്ക് നേരെയാണ് പോകണ്ടേ. ഈ റൈറ്റിലേക്ക് പോയാൽ ഇവിടുന്ന് നേരെ മൂന്നാറാ, 80 കിലോമീറ്റർ. ആ, പൂപ്പാറ വഴി പണ്ട് ഇതിലെ അങ്ങോട്ട് പോയല്ലേ, അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നാ. പൂപ്പാറ വഴി ഇറങ്ങി വന്നില്ലത് എനിക്ക്. പിന്നെ നെയ്പരുവത്തില്ല, അതുകൊണ്ട് അത് ഡെഡ് ബോഡി കൊണ്ടുവന്ന വണ്ടിയാ കിടക്കുന്നത്. കുഞ്ഞിക്കിളി പറഞ്ഞില്ലേ കോ ഡ്രൈവർ അക്ഷമനായിട്ട് പുറകെ കാത്തിരിക്കുന്നു. നോക്കട്ടെ, ഇടയുള്ളിടത്ത് വേണ്ടേ നിർത്താന്, നല്ല വീതി ഉള്ളിടത്ത് വേണം നിർത്താന്. പിന്നെ അതുമല്ല, പിന്നെ നമുക്ക് കമ്പത്ത് ചെന്നിട്ട് ഒരാളെ കാണാനുണ്ട് എനിക്ക്. അപ്പൊ നമുക്ക് വണ്ടി നമ്മുടെ അനൂപിനെ ഏൽപ്പിച്ചിട്ട് നമുക്ക് പോവാം. പിന്നെ ഒത്തിരി താമസിക്കും. ഇപ്പൊ തന്നെ 8 മണിയല്ലേ, നമ്മള് വീട്ടിൽ ചെല്ലുമ്പോ നേരം വെളുക്കും. വിശക്കുന്നുണ്ടോ? പിന്നെ വിശക്കാൻ തുടങ്ങി. ഇവിടെ നിറച്ച് ആർച്ച് പോലെ പുളിമരങ്ങളാണ്. ആ, പുളിമരം ഉണ്ട്, അത് നോക്കി പോണം. നമ്മുടെ കോഴിക്ക് കൊടുത്തേക്കാം. ആഗ്രഹമല്ലേ അല്ലേ? അതെ, ആഗ്രഹമല്ലേ. ഇനിയിപ്പം നമ്മളായിട്ടൊരാഗ്രഹം സാധിപ്പിച്ചു കൊടുത്തേക്കാം. എന്നാ ബാ, വേണോ? സാധിപ്പിച്ചല്ല, സാധിച്ചു കൊടുക്കാം. അതൊക്കെ പറയുമ്പോ ഈ 36 നാക്കിനിടയ്ക്ക് ഒരു പല്ലല്ലേ ഉള്ളൂ, അതുകൊണ്ടാ. അപ്പൊ നമ്മള് ഷിഫ്റ്റ് മാറാനായിട്ട് നിർത്തിയതാ. അപ്പൊ അതെ, നമ്മുടെ 2 ഫ്രണ്ട്സ് മോളിൽ നിൽപ്പുണ്ട് കേട്ടോ. ഗാന്ധിയുടെ ഫ്രണ്ട്സും കൂടെ. ശിവ. ആ, ഓക്കെ ഓക്കെ. കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ അല്ലേ? ഒരു കുഴപ്പമില്ല. ആ, അപ്പോൾ ഓക്കെ. അപ്പം അടുത്ത ആൾ കയറിയിട്ടുണ്ട് കേട്ടോ. അതെ, മരങ്ങളൊക്കെ ഉണ്ട് വഴിയിൽ കേട്ടോ. നോക്കി പോവാം. അതെ, വണ്ടി ഓടിക്കുന്ന കാണുമ്പോ മെയിൻ ഡ്രൈവർക്ക് അറിയാം കുഴപ്പമില്ലാതാണോ പോകുന്നതെന്ന്. കുഴപ്പമുണ്ടെങ്കിൽ പറഞ്ഞോളൂ. വൃത്തിയായി ഓടിക്കുന്നല്ലേ? ആ, കുഴപ്പമില്ല. അങ്ങനെ കുഴപ്പമില്ലെന്നാ? അല്ല, പതുക്കെ പോണമെന്നുള്ള, ശ്രദ്ധിച്ചു പോണമെന്നുള്ളൂ. ആ, അതേ ഉള്ളൂ. സാധാരണ വേറെ വണ്ടിയിൽ ഓടും വെച്ച് പോകുന്ന പോലെ പോയാല് ആ, അതെ, നല്ല ക്ഷമയും വേണം. ക്ഷമ വേണം, മെയിനായിട്ട് വേണ്ടതാ ക്ഷമ. അതെ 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 അതെ, വിവരം അറിയും. ഇവിടെ നമ്മള് അപ്പൊ തേനിന്ന് വന്ന് നമ്മുടെ ബൈപ്പാസിൽ കയറി മെയിൻ റോഡിൽ. അപ്പം പിന്നെ ഈ ലൈൻ വഴിക്കൊന്നും പിന്നെ വലിയ മരങ്ങളൊന്നും ഇല്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ആ, ഇപ്പം വലിയ മരമൊന്നുമില്ല, കുഴപ്പമില്ല. അതെ, അതുകൊണ്ടല്ലേ ആ പ്രശ്നമുള്ള സ്ഥലങ്ങൾ ആ ടൗണും എല്ലാം മെയിൻ ഡ്രൈവറല്ലേ ഓടിച്ചായി. അതെ അതെ അതെ. അതായത് ആ മറ്റേ അത് ഉണ്ടല്ലായിരുന്നു, റെയിൽവേ ക്രോസിന്റെ അവിടെ വന്നിറങ്ങുണ്ടോ? കറക്റ്റ് ഇടയൊക്കെ ഉള്ള. ഞാനും പേടിച്ചു അവര്. ആ, അവിടെ പിന്നെ അവര് പുറത്തെ അവിടെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു, അരയടി ഗ്യാപ്പ് ഉണ്ടായിരുന്നു. കണ്ടോ, അളന്നോ വണ്ടി ഓടിച്ച കേട്ടോ. അരയടി ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ട്രെയിൻ സീറ്റ് ഇരുന്ന് അളവെടുത്താ പോകുന്നത്. അപ്പോഴേ കോ ഡ്രൈവർ എത്ര ഓടിക്കണോ ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലും നിർത്തിയിട്ട് നമുക്ക് അനുവിനെ ഏൽപ്പിക്കാൻ വേണ്ടി. എന്നുവെച്ചാൽ കമ്പത്തൊരു 9 മണിക്ക് മുമ്പ് ചെല്ലണം, പിന്നെ ആളെ കാണാൻ പറ്റിയല്ല. പിന്നെ ഏൽപ്പിച്ചിട്ട് പോയേക്കാം, കുഴപ്പമില്ല. ആ, കുറച്ച് ഓടിച്ചിട്ട് നമ്മള് വീരപാണ്ടി ബൈപ്പാസിൽ കൂടെയാണ് പോകുന്നത്. ഒരു പാട്ടുണ്ടായിരുന്നു പഴയ, വീരപാണ്ടി കോട്ടയില്. ആ പാട്ടാ ഓർമ്മ വരുന്നത്. വീരപാണ്ടി ഇവിടെ ഒരു പ്രശസ്തമായ ഒരു ക്ഷേത്രമുണ്ട്. ആ, വർഷത്തിൽ ഒരു ദിവസം അവിടെ ഉത്സവത്തിനൊക്കെ ഭയങ്കര ആളാണ്, ഒരുപാട് ആൾക്കാർ വരുന്ന ഒരു ഉത്സവമാണ്. നമ്മുടെ കോ ഡ്രൈവർക്കേ നല്ലപോലെ തമിഴ് അറിയാം, തമിഴ് പറയുകയും ചെയ്യും. അത്യാവശ്യം പാട്ടൊക്കെ തമിഴ് സിനിമ മൊത്തം കാണും. തമിഴ്നാട്ടിൽ കൊണ്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തമിഴ് പഠിക്കാതിരിക്കുവോ? അതെങ്ങനെ? തമിഴ്നാട് വണ്ടി പഠിക്കാനൊക്കെ പോയി മാസങ്ങളിലാണ് തിരഞ്ഞെടുപ്പൊക്കെ പോയി കിടന്നത്, പിന്നെ എങ്ങനെ പഠിക്കാതിരിക്കും? പിന്നെ പണ്ട് ഫ്രണ്ട്സൊക്കെ തമിഴ്ക്കാരുണ്ടായിരുന്നല്ലോ പഠിച്ചോണ്ടിരുന്നപ്പോ. ആ തമിഴ് പാട്ടൊന്ന് പാടിക്കേ. തമിഴ് പാട്ടൊക്കെ ഒരുപാട് അറിയാം.
തമിഴ് അങ്ങനെ പാടത്തില്ല, ബാത്റൂമിൽ കയറുമ്പോൾ മാത്രമേ പാടത്തുള്ളൂ. ആ പാട്ട് എനിക്ക് തോന്നുന്നു തിരുടാത്തിട്ട സിനിമയ്ക്കകത്തെ പാട്ടാന്ന് തോന്നുന്നു. എനിക്കറിയത്തില്ല, ആ പാട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഫേമസ് പാട്ടാണ്, നല്ല പാട്ടാണ്. റോഡിൽ ലെഫ്റ്റ് സൈഡിൽ കൂടെ പോയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉപ്പർപട്ടി ടോൾ പ്ലാസ വന്നു. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അനുവേട്ടനെ വണ്ടിയൊക്കെ ഏൽപ്പിച്ചിട്ട് പോകാമെന്നാ. അല്ലെങ്കിൽ നമുക്ക് കാണേണ്ട ഒരാളെ കാണണ്ടേ, ഇനിയിപ്പോൾ താമസിക്കും. അപ്പോൾ അനുവേട്ടനെ ഞങ്ങൾ പോകട്ടെ. അപ്പോൾ അനുവേട്ടൻ പുറകെ വന്നേരെ. അതെ, പതുക്കെ വരണോണ്ടേ കുറേ സമയം എടുക്കും. ഞാൻ കമ്പത്ത് ചെന്നിട്ടേ ഒരാളെ കൂടെ കാണാനുണ്ട്. ഞങ്ങളെന്നാ പൊക്കോളാം. ഓക്കെ, അവരോടും കൂടെ പറഞ്ഞിട്ട് വരാം. ഗാന്ധിയേ, എന്തിയാ പോയോ ഗാന്ധി? ആ അതെ, ശിവയുണ്ട് ഇവിടെ. ശിവ, ഞങ്ങളെന്നാ പോവാണ്, ഞങ്ങളിവിടെ വരെ ഉള്ളൂ. ആ ഗാന്ധി എന്തേ? ഗാന്ധി ഞങ്ങൾ പോവാ, ഞങ്ങളിവിടെ വരെ ഉള്ളൂ. അപ്പം നിങ്ങൾ അനുവേടനോടെ പോരെ പറയൂ. ഓക്കെ എന്നാ. അപ്പം നമ്മളെ ഒരു കാര്യം പറഞ്ഞു, ഫുഡ് കഴിച്ചില്ല. അപ്പം അവരെ കൂടെ കൂട്ടി നമ്മൾ ഫുഡ് കഴിച്ചിട്ട് പോകാം. അപ്പം നമുക്ക് അപ്പുറം ഒരു കടയുണ്ട്, അവിടെ നിർത്താം. ഇവരെന്നേരം പുറകെ പതുക്കെ വന്നോളൂല്ലോ. പറഞ്ഞിട്ടുണ്ട്, അനുവേടനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ വണ്ടിയുണ്ട്, ഇന്നോവ അപ്പുറം കിടപ്പുണ്ട്. ടോളിൻ്റെ അപ്പുറമാണ് അവർ നിർത്തിയത്. നമ്മളിവിടെ വീഡിയോ എടുക്കാൻ സൗകര്യത്തിന് നല്ല വെട്ടമുണ്ടല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ വണ്ടിയെ വന്ന് കയറി. അപ്പം നമ്മൾ ഇന്ന് വന്നേക്കുന്നത് നമ്മുടെ ഇന്നോവയും കൊണ്ടാണ് വന്നേക്കുന്നത്. ഇത് നമ്മുടെ ഒരു സുഹൃത്താണ്, അഭിലാഷ് ജി നായർ, കോതല്ലൂരുകാരനാണ്. അതെ, തോന്നക്കൽ പഞ്ചായത്തിലെ ഓരോ അരിമണിയും പിറകിട്ട് അതിന് ഡയലോഗ് പറഞ്ഞു തരണേ, തെറ്റി പോകും. അല്ല, ഉണ്ണിയെ നമുക്കൊരു ഉണ്ണിന്ന് ഞങ്ങൾ വിളിക്കാം കേട്ടോ. പേരൊക്കെ അങ്ങനെയാണെങ്കിലും ഉണ്ണിന്നാണ് പറയുന്നത്. രാജേഷിന്റെ എന്റെ പേര് അഭിലാഷ് ജി നായർ എന്നാണ്. ഞാൻ തന്നെ എന്നെ വിളിക്കുന്നത് ഉണ്ണിന്നാണ്. വിമൽകുമാർ എന്നാണ്. അവനെ ഒന്നാം തരം കൂർക്കം വലിച്ചൊരു ഉറക്കം കഴിഞ്ഞിട്ടിരിക്കുക. കുഞ്ഞിക്കാണല്ലേ. അപ്പോൾ നമുക്ക് വൈകിട്ടത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാം. അപ്പം നമ്മുടെ ഹൈവേന്ന് കുറച്ച് മാറി ഹോട്ടല്. അപ്പോൾ നമ്മുടെ ലോറിയൊക്കെ ഞങ്ങൾ ഹൈവേയിലിട്ടത് ഞങ്ങളെല്ലാവരും കൂടെ ഇന്നോവയിൽ കടയിൽ വന്നാൽ കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും അവരകത്തോട്ട് കയറിയിട്ടുണ്ട്. പഴയ ഹൈവേ ആയിരുന്നു ഇത്. അപ്പോൾ ഈ ബൈപ്പാസ് വന്നപ്പം അപ്പുറത്തൂടെ ബൈപ്പാസ് പോയത്, അതുകൊണ്ട് നമ്മൾ അവിടെ നിർത്തി വെച്ച് ഇങ്ങോട്ട് വന്നു. അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞിക്കണ്ണൊരു നാട്ടുകോഴി ചിക്കൻ ബിരിയാണിയാണ് വന്നത്. അപ്പം ഞാനൊരു ചിക്കൻ ചോറ് പറഞ്ഞു. ചേട്ടായി ബീച്ച് പൊറോട്ട, ഇവിടെ രണ്ടുപേരത് സാധാ പൊറോട്ടയും വന്നിട്ടുണ്ട്. ബീച്ച് പൊറോട്ട ഞാൻ പറഞ്ഞേ. നാട്ടുകോഴി കറി, നാട്ടുകോഴി സുക്കായ കേട്ടോ അത്. അവരെല്ലാം വെജിറ്റേറിയനാണ്, എല്ലാവരും വെജിറ്റേറിയൻ പറഞ്ഞത്. അതുകൊണ്ട് വെജിറ്റബിൾ മാത്രമാണ് പറഞ്ഞത്. ആണോ? അത് അവർക്കെന്തോ ഒരാൾക്ക് ചെറിയ പനിയുടെ ലക്ഷണമാണ്, അതുകൊണ്ട് വേറെ വേണ്ടത്. ഇന്നലെ വൈകിട്ട് ഇവിടുന്ന് ഞാൻ ഫുഡ് കഴിച്ചത്. ഇന്നലെ വൈകിട്ട്? ആ, ഇതേ സമയത്ത് ഇവിടുന്ന് ഫുഡ് കഴിച്ചത്. ഇതേ സമയത്ത് ഇച്ചിരി നേരത്തെ. ഇന്നലെ വൈകിട്ട് ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ വന്നപ്പം 12 മണി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇവിടെ 25 സൈസ് പൊറോട്ട ഉണ്ട് കേട്ടോ, 25 തരം. അപ്പോൾ നമ്മുടെ കൂടെ ചായ്മോൻ റൊട്ടിപ്രാന്തൻ, അതുപോലെ ഒരു പൊറോട്ട പ്രാന്തൻ ഉണ്ടായിരുന്നു നമ്മുടെ കൂടെ. നമ്മുടെ കോ ഡ്രൈവർ രാജേഷ് ബ്രോ. പറയണ്ട, ഇനി അല്ലെങ്കിൽ നാളെ ഏറ്റുമാനൂർ പോയി പൊറോട്ട മേടിക്കാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് പോരും. നാളെ രാവിലെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരും. അപ്പോൾ നമ്മൾ അവരെ കൊണ്ട് വണ്ടിയുടെ അടുത്തൊക്കെ വിട്ടിട്ട് നമ്മളിങ്ങ് പോന്നു. അപ്പോൾ ഇനി എന്നാ പരിപാടി? നമുക്ക് കമ്പത്ത് ഒരാളെ കാണണം, എന്നിട്ട് നേരെ ഏറ്റുമാനൂർ. അപ്പം ഡ്രൈവർ കേട്ടല്ലോ കേട്ടോ, പിന്നെ സ്റ്റോപ്പൊന്നുമില്ല. കമ്പത്ത് നിർത്തിയ ആളെ കണ്ടിട്ട് പിന്നെ സ്റ്റോപ്പില്ല, നേരെ ഏറ്റുമാനൂർ. ഉറക്കം വന്നാൽ എല്ലാം ഡ്രൈവർമാരായിരിക്കുന്നത്. ഈ അടുത്തിരിക്കുന്നവരെ ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്ന ആളെ വിളിക്കുക. അല്ല, ഉറക്കം വരികയല്ല, പുള്ളി എന്തെങ്കിലും കഥയൊക്കെ പറഞ്ഞോണ്ടിരുന്നോളൂ. അല്ല, അതെ, ഡ്രൈവർക്ക് ഉറക്കം വരാതിരിക്കുമല്ലോ. നമ്മൾ കുമളി എത്തി, കേരളത്തിൽ കയറി. അങ്ങനെ ഇന്നത്തെ യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ നമ്മുടെ ബ്രോയോട് പറഞ്ഞായിരുന്നു, രാജേഷ് ബ്രോയോട് ഒരു വ്യത്യസ്തമായ ലോഡൊക്കെ നോക്കണമെന്ന് അന്ന് പറഞ്ഞ് നമ്മൾ രാജസ്ഥാൻ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ പറഞ്ഞത്. പക്ഷേ ഇത്രയും വ്യത്യസ്തമായൊരു ട്രിപ്പുമായിട്ട് നമ്മുടെ ക്യാമറാമാൻ എത്തുന്ന ഒരിക്കലും ഓർത്തില്ലായിരുന്നു. വ്യത്യസ്തമായ ലോഡും വ്യത്യസ്തമായൊരു വണ്ടിയുമായിട്ട്. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.